എല്ലാവർക്കും കേക്ക്ബേ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മേഘാലയ ട്രിപ്പിൻ്റെ ഡേ 2 ആണിന്ന് പോസ്റ്റ് ചെയ്യുന്നത്. ഡേ 2ൽ നമ്മൾ ആകെപ്പാടെ 2 സ്പോട്ടേ കവർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. കൂടുതലും നമുക്ക് ട്രാവലിംഗ് ടൈമിനായിരുന്നു പോയത്. നമുക്കന്ന് മൗലോനാങ്ങിലേക്ക് പോവുകയും ചെയ്യണമായിരുന്നു. സോ നമുക്കന്ന് കവർ ചെയ്യാൻ പറ്റിയ സ്പോട്ട്സ് കുറവായിരുന്നു. അപ്പോൾ 2 സ്ഥലങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ലാറ്റിലം കാനിയോണും പിന്നെ ക്രാങ്സുരി വാട്ടർഫോൾസും ആയിരുന്നു നമുക്ക് കവർ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ക്രാങ്സുരിയും ലാറ്റിലം കാനിയോണും ഫസ്റ്റ് നമ്മൾ ലാറ്റിലത്തിലേക്കാണ് പോയത്. അവിടെ നിന്നാണ് നമ്മൾ ക്രാങ്സുരി കാണാനായിട്ട് പോയത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഹായ് ഗൈസ്, അപ്പം നമ്മളിന്ന് നിൽക്കുന്നത് ലാറ്റിലം കാനിയോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേറെ സ്പോട്ടിലാണ് മേഘാലയയുടെ. നല്ല ചൂടുണ്ട്, എന്നാലും നമ്മൾ തണുത്ത കാറ്റാണ്. അപ്പോൾ അത്യാവശ്യം തണുപ്പുണ്ട്. നമ്മൾ ഈ സ്പോട്ട് എൻജോയ് ചെയ്യാൻ വന്നേക്കുവാണ്. അപ്പം നമുക്ക് വ്യൂസൊക്കെ കാണാം. ഹലോ, അപ്പോൾ നമ്മളിവിടെ വെച്ചിട്ടുണ്ടല്ലോ മാസ്റ്റർ പീസ് യൂട്യൂബ് ചാനലിലെ ആളെ കണ്ടിട്ടുണ്ട്. അപ്പം ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ കുറേ. അപ്പം എൻ്റെ ഒരു ചെറിയ യൂട്യൂബ് ചാനലാണ്, ഫുഡിൻ്റെ ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള കേക്ക്ബേ എന്നാണ് പേര്. അപ്പം ഇത് ഇടുന്നുണ്ട് നമ്മൾ ചെറിയൊരു ട്രാവൽ വീഡിയോ ഒക്കെ ആയിട്ട്. അപ്പൊ കണ്ടതിൽ സന്തോഷം. ഏതായാലും ഇവിടുന്ന് കണ്ടുമുട്ടാൻ ഒരുപാട് സന്തോഷം. നമ്മൾ യൂട്യൂബ് ചാനലിന്റെ ഒരു ഭാഗമായിട്ട് ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് ഒക്കെ ആയിട്ട് കാറിന് വന്നാണ് ഇവര്. നമ്മള് ഫ്ലൈറ്റിലൊക്കെ എടുത്ത് ഇങ്ങനെയൊക്കെ വന്നു. അപ്പം കണ്ടതിൽ ഭയങ്കര സന്തോഷം. സ്പോട്ട് ശരിക്കും അടിപൊളിയാണ് കേട്ടോ. കാനോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 മലകളുടെ ഇടയ്ക്കുള്ള ഒരു സ്പോട്ടാണ്. അവിടെ നിന്നൊരു അരുവിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല തണുത്ത കാറ്റാണ് കേട്ടോ വീശിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും കാണുന്ന സ്ഥലം അടിപൊളി. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ലാറ്റിനം കാനിയോണിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ വേറെ ഒന്നുമല്ല, ലാറ്റിനം കാനിയോണിനെ മീൻ ചെയ്യുന്നത് എൻഡ് ഓഫ് ഹിൽസ് എന്നാണ്. അപ്പോൾ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് എൻഡ് ഓഫ് ഹിൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലനിരകളുടെ ഒരു എൻഡ് പോലെയാണ് അതവിടെ കാണാൻ പറ്റുന്നത്. ഒരു മലനിര അല്ല കേട്ടോ, ഒരു പാട് മലനിര എന്ന് പറയേണ്ടി വരും. കുറേ മലനിരകളുണ്ട് അവിടെ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ട്രക്ക് ചെയ്ത് നമുക്ക് കുറേ ദൂരം വേണമെങ്കിൽ പോകാം. ബട്ട് ഇത് ഭയങ്കര ലോങ് ആയിട്ടുള്ളൊരു സ്പേസ് ആയതുകൊണ്ട് തന്നെ ഗ്രൂപ്പായിട്ട് പോകുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. റെക്കമെൻഡ് ചെയ്യുന്നത് അതാണ്. പിന്നെ അവിടെ വാഷ്റൂം ഫെസിലിറ്റി അങ്ങനെ കാര്യമായിട്ടുള്ള ഫെസിലിറ്റികളൊന്നും നമുക്ക് അവിടെ അവൈലബിൾ ഇല്ല. അതുകൊണ്ടിട്ട് തന്നെ നമുക്കവിടെ കൂടുതലായിട്ട് എക്സ്പ്ലോർ ചെയ്യാനും, പിന്നെ നല്ല വെയിലാണ് അവിടെ. ഒരു 9 മണിയാകുമ്പോൾ, ഒരു 8 മണി, ഒരു 6 മണിയാകുമ്പോൾ തന്നെ അവിടെ നല്ല വെയിൽ വരും. നമ്മുടെ മേഘാലയയുടെ പ്രത്യേകത തന്നെ അതാണെന്ന് തോന്നുന്നു. ഒരു 9 മണിയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നട്ടുച്ച വെയിലാണ് അവിടെ ആ സമയത്ത് അടിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു വെയിലത്തെ കാര്യങ്ങളിലൊന്നും അവിടെ അങ്ങനെ കുറേ നേരം ഒന്നും എക്സ്പ്ലോർ ചെയ്യാനായിട്ട് തോന്നത്തില്ല. പിന്നെ അവിടുത്തെ കുറച്ച് വ്യൂസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ മടങ്ങുകയാണ് ചെയ്തത്. കൂടാതെ നമുക്കിവിടെ ഒരു ഫേമസ് യൂട്യൂബറായിട്ടുള്ള മാസ്റ്റർ പീസിലെ ആളെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി, സംസാരിച്ചു. അവരുടെ ട്രിപ്പിന് ബെസ്റ്റ് വിഷസ് അറിയിക്കുന്നു. നല്ല ഒരു അടിപൊളി ആളായിരുന്നു അത്.
അപ്പം നമുക്ക് അവിടെ നമ്മൾ നേരെ പോയത് ക്രാങ്സുരിയിലേക്കായിരുന്നു. നമ്മുടെ മനാൽ ഭായി ആണെങ്കിൽ വേഗം തന്നെ അങ്ങോട്ടേക്ക് ഓടിച്ച് പോവായിരുന്നു. പുള്ളി പറഞ്ഞു നമുക്ക് അധികം സമയം കളയാനില്ല നമ്മുടെ ക്രാങ്സുരിയിൽ, അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ വേഗം വാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ ആദ്യം ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയപ്പോൾ അവരോട് ചോദിച്ചു നമുക്ക് അവിടെ ഇറങ്ങാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്താ ഇറങ്ങാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയി ഡ്രസ്സ് അവിടെ ഒരു ലോക്കൽ ഒരു വീട്ടിൽ നിന്ന് ഡ്രസ്സ് മാറി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ് ചെയ്തത്. ക്രാങ്സുരി വാട്ടർഫോൾസ് കാണാൻ പോവാണ്. സ്വിം ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്താ പോയിട്ടാണെങ്കിൽ നമുക്ക് അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എന്ത് രസമാണെന്ന് അറിയാം അവിടുത്തെ വാട്ടർ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭയങ്കര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമുള്ള വാട്ടർഫോൾസ് ആയിരുന്നു. ഒരു 100 rupees എന്തോ 100 or 50 അവരുടെ ജാക്കറ്റിന് നമുക്ക് റെൻറ്റ് കൊടുക്കണം. എന്നിട്ട് വേണം നമുക്ക് അവിടെ ഇറങ്ങാനായിട്ട്. എന്താണെങ്കിലും വലിയ സ്കിൽസ് അറിയാവുന്നവരാണെങ്കിലും ജാക്കറ്റ് ഇടാതെ അവരെ ഉറപ്പിക്കില്ല, അത് ഉറപ്പാണ്. കാര്യം അത്ര ആഴമുള്ള സ്ഥലവും മാത്രമല്ല ഭയങ്കര കോച്ച് പിടിക്കുന്ന തണുപ്പുമാണ് അവിടെ ഉണ്ടായിരുന്നത്. സോ അതുകൊണ്ടിട്ട് നമുക്ക് ക്രാങ്സുരി അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. എനിക്ക് ആദ്യം പേടിയായിരുന്നു, പക്ഷേ എന്നാലും കിച്ചും റോബിനും എല്ലാവരും നല്ല സപ്പോർട്ട് തന്നിട്ട് നമ്മളൊക്കെ ഇറങ്ങി. വാട്ടർഫോൾസിൻ്റെ അവിടെ ആയിട്ട് നിൽക്കുന്നത്. ഇത് അടിപൊളിയായിട്ടുള്ളൊരു വാട്ടർഫോളാണ്. കാണുമ്പോൾ തന്നെ അത് നമ്മുടെ പ്രിയ ഞാനും കൂടെ ആദ്യം ഇറങ്ങാൻ പോവാണ്. അത് കഴിഞ്ഞ് നമ്മുടെ സോറി ബാക്കിലൊരു ചേട്ടൻ വീണതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണാം, ഞങ്ങൾ തെറ്റിത്തരാം. അയ്യോ
നമുക്ക് പിന്നെ അവിടെ നിന്ന് പോകാനുണ്ടായിരുന്നത് മൗലാനങ്ങളിലേക്കായിരുന്നു. മൗലാനങ്ങളിലേക്കുള്ള വീഡിയോ അധികം എടുത്തിട്ടില്ല, കാര്യം ഫുൾ ഇരുട്ടാണ്. നമ്മളിപ്പോൾ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ തന്നെ 4:30 ആകുമ്പോൾ തന്നെ മേഘാലയയിൽ ഇരുട്ട് വരും, മീൻസ് അസ്തമിച്ച് തുടങ്ങും. അപ്പോൾ ഇരുട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒന്നും എടുക്കാൻ പറ്റത്തില്ല, അത്ര ഇരുട്ടാണ്. അതുകൊണ്ടിട്ട് തന്നെ നമുക്ക് വേറെ വീഡിയോസ് കാര്യങ്ങളൊന്നും രാത്രിയിലത്തേക്ക് എടുക്കാനില്ല. നമ്മൾ മൗലാനങ്കിൽ എത്തിയിട്ട് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് അടുത്ത ദിവസം വരുന്നത്. അപ്പം ഇന്നത്തെ ദിവസം കാര്യമായിട്ടൊന്നും ഇല്ലയെന്നറിയാം, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എന്നോട് പറയുക. അപ്പോൾ അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അവ്യൂ ഫ്രം കേക്ക് ബേ കിച്ചൻ. Stay happy and safe.